சந்தோஷமுள்ள தெய்வ மக்களுக்கு பிசுத்த காரியங்களை ஓர்த்து நம்ம தெய்வத்தை மகத்தப்படுத்தலாம். ஒரு கூட சந்தோஷத்தோட இத்தனை சத்தத்தில் போனா முழு சக்தியோட ദൈവ നാമം മാറ്റപ്പെടുവാനാകട്ടെ. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് തീരുമാനിച്ചായ നമ്മുടെ മഹായോഗത്തിന്റെ പ്രാരംഭ രാത്രിയിൽ നാം കണ്ടു നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 16 വർഷം കാലം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിച്ച, ദൈവം നമ്മളെ വഴി നടത്തിയ, അവന്റെ പരിപാലനങ്ങളെയും അവന്റെ ഉപകാരങ്ങളെയും അവന്റെ നന്മകളെയും ഓർത്ത് ഇന്ന് രാത്രി കാലം ദൈവത്തെ നമുക്കൊന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. കഴിഞ്ഞ 16 വർഷം കാലം ദൈവം നമ്മളെ അനുഗ്രഹിച്ചുവെങ്കിൽ മേലാലും വഴി നടത്താൻ ദൈവം വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കരയ്ക്കാട്ട്. ഈ പ്രാരംഭ രാത്രിയിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചാൽ സ്തോത്രം ചെയ്താട്ട്. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുന്ന വിശ്വാസത്താൽ ദൈവത്തെ മഹത്വം കരയ്ക്കാട്ട്. സകല മാനവും മഹത്വവും പുകഴ്ചയും ബഹുമാനവും ദൈവത്തിന് അർപ്പിച്ചാട്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മളോട് കൂടെ ഇരുന്നതിനാൽ ദൈവം നമ്മളെ ഇത്രത്തോളം അനുഗ്രഹിച്ചു. ഈ ബൈബിളെ ആരംഭിച്ച സമയം മുതൽ ഈ ദേശം കേന്ദ്രമാക്കിക്കൊണ്ട് കൺവെൻഷൻ ആരംഭിച്ചു. അന്ന് കൺവെൻഷന്റെ പന്തൽ ഇങ്ങനായിരുന്നു. അത്രേ ഉള്ളാരും ആഗ്രഹിക്കാനും ആളുകൾ നോക്കിയേ. ഈ ഡോർ അല്ലല്ലോ നമ്മൾ നോക്കിയ ഈ ഡോർ കർമ്മയിൽ നിന്നിയ ഡോർ അതായിരുന്നു സ്റ്റേജ്. ആ ഭാഗത്ത് അത് ചെറിയൊരു സ്റ്റേജ്. അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു ജനങ്ങൾ ഇരുന്നത്. ഈ ഗ്രൗണ്ട് ഒന്നും അത്രേ ഇല്ലാതെ ഗ്രൗണ്ടിന്റെ പകുതി പോലും ഇല്ലാതെ ആദ്യത്തെ കൺവെൻഷനെ എല്ലാം അവിടെ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകളെ കാണത്തില്ല. ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകൾ അത്രേ ആദ്യത്തെ ദിവസം കൺവെൻഷൻ ആരംഭിച്ച ആളുകൾ സ്തോത്രം. അന്നെല്ലാം കൂടെ 250 പേര് ആ കൺവെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 2500 അല്ല കടന്നു വരുന്നത്. 10 മടങ്ങ് ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. നമ്മുടെ ദൈവം ഇടുക്കത്തിന്റെ ഞെരുക്കത്തിന്റെ ദൈവമല്ല, വിശാലതയിലേക്ക് ദൈവം നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. പ്രൈസ് ദി ലോർഡ്. നമ്മുടെ ദൈവം വീര്യം പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ ദൈവത്തെ അറിയുന്ന ജനവും, ദൈവദാസന്മാരല്ല പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവത്തിന്റെ ദാസനായ നെഹെമ്യാവ് പറയ, എന്നെ പോലെ ഒരുത്തൻ ഓടിപ്പോകുമോ? ഇല്ല. പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, അതിന്റെ മധ്യത്തിലും ഓടിപ്പോകുന്നല്ല ദൈവത്തിന്റെ ദാസന്മാരെ ദൈവമക്കളും അവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുന്നവരാണ്. സെക്കൻഡ് ക്രോണിക്കൽസ് 20:20 വായിക്കണ്ട. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? യഹോവയിൽ വിശ്വസിക്കുന്ന ജനം ഉറച്ചു നിൽക്കും. അപ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്ന ജനത്തിന് മാത്രമേ ഉറച്ചു നിൽപ്പാൻ കഴിയത്തുള്ളൂ. പേടിച്ചോടുന്ന ഒരു കൂട്ടരല്ല ദൈവമക്കൾ, പേടിച്ചോടുന്ന ഒരു കൂട്ടരല്ല ദൈവത്തിന്റെ ദാസന്മാർ. പ്രതികൂലം ഇല്ലെന്നല്ല, പ്രതിസന്ധി ഇല്ലെന്നല്ല, അതിന്റെ മധ്യത്തിലും ദൈവമക്കൾ ദൈവത്തിന്റെ സഭ ഉറച്ചു നിന്ന് ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയിൽ വീര്യം പ്രവർത്തിക്കും. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ദീർഘമായി സംസാരിക്കാൻ വേണ്ടി ആഗ്രഹം ദൈവത്തിന് വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. വളരെ ദൂരെ നിന്ന് വളരെ ബന്ധപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് കട്ടാന ദിവസം കടന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ആമുഖമായിട്ട് 5-10 മിനിറ്റ് ഇരിക്കും സംസാരിക്കുന്ന എല്ലാ ദിവസവും സാവകാശമുള്ളതുകൊണ്ട് ഞാൻ എന്ന മുഖവരിയായിട്ട് അധികം കാര്യങ്ങൾ പറഞ്ഞ് ദീർഘിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കാരണം പ്രാരംഭ രാത്രി ആയതുകൊണ്ട് അല്പം ലേറ്റ് ആയിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. പ്രിപ്പറേഷനും പല കാര്യങ്ങളും ഒക്കെ കണ്ടിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവത്തിന് വളരെ സൂക്ഷിപ്പാൻ നമുക്ക് സാവകാശമുണ്ടല്ലോ. അനുഗ്രഹിതരായ ദൈവത്തിന്റെ ദാസന്മാർ നമ്മുടെ മധ്യത്തിൽ കടന്നു വരികയും ദൈവ വചനത്തിന്റെ പ്രഘോഷവും അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും ഇവിടെ നടക്കും. ഈ പ്രാരംഭ രാത്രിയിൽ കടന്നിരിക്കുന്നതായ ശ്രേഷ്ഠന്മാരായ എല്ലാ ദൈവദാസന്മാരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കണ്ടാദാസനെ ഓർപ്പിച്ചതുപോലെ ഈ കൺവെൻഷൻ ലോകപ്രസ്തമായ ഒരു കൺവെൻഷനാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ കൺവെൻഷൻ പ്രമാണിച്ച് ജനങ്ങൾ അവധിയെടുത്ത് ഇവിടെ കടന്നു വന്ന ഈ കൺവെൻഷൻ സംബന്ധിക്കാറുണ്ട്. നേരത്തെ അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം. അത് ഇവിടെയുള്ള കൺവെൻഷൻ നടക്കുന്നതായ ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമല്ല പ്രയോജനം. ഇത് DVD കാസറ്റിലാക്കി ലോകമെമ്പാടും സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ജനങ്ങൾ 10,000, 10,000 അനുഗ്രഹവും വിടുതലും പ്രാപിക്കുന്നു. ഓർക്കേണ്ട ഒരു ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ നിങ്ങളെല്ലാവരും അമേരിക്കയിലും ലോകത്തിലുള്ള രാജ്യങ്ങളും നടത്തും.
അത് മറ്റൊന്നുമല്ല, ഇത്തിരി കേൾക്കാനാണ്
श्रोता स्वाभाविक चिंतु पतिवा पक्षे अ निराशपड़े नमें प्रियकर्ता भूमि सामयत अंज रु मीन अयर पेरे पोषिपि पन्मच आ पन्ट मच्चर पेर धन तृप्तर बालं अपे मीन वलिपल दैवपुत्र कल वाई प्रसंग उपयोग अंधकार भूखंडम आफ्रिकयुडे अंतर्भागंगळिल् प्रवेशिच्च् अवडेयुळ्ळ किरातन्मारुम् मनुष्यभोजिकळुम् संस्कारशून्यरुमायिरुन्न अमेरिक्क आफ्रिक्कन् जनते संस्कार सम्पन्नतयिलेक्कुम् नरस्नेहत्तिलेक्कुम् दैवस्नेहत्तिलेक्कुम् कलम् पिडिच्च् आलयिच्चत् इरुण्ड लोकत्तिले वेळ्ळि वेळिच्चमेन्न अपरनामत्तिल् अरियप्पेडुन्न ई सुविशेषम् माया संस्कारत्तिल् अडिमप्पेट्टिरुन्न अमेरिक्कयुडे मण्णिल् चेन्न अवडेयुळ्ळ मनुष्यने मानत्ते उयर्त्ति मति मुखत्तु निन्न कल्लुम् मण्णुम् कोण्डुवन्न् काणिच्च् मतिमुळ नाहलादिक्कुन्न आ मतिमन्मारक्कि अवडत्ते मनुष्यरे तीर्त्तु मस्तिष्क मदन प्रणीतराय शास्त्र पडुक्कळे अमेरिक्कयिल् दानम् चेय्त् ओरु विकसित राष्ट्रमेन्नुळ्ळ निलयिल् चरित्र यात्र चेय्यान् प्रायोजिपिच्चत् സുവിശേഷത്തിന്റെ ലഭ്യത അവിടെ സുലഭമായതുകൊണ്ട് സാമ്രാജ്യത്തെ ശക്തികൾ സാഭിമാനം തയ്യാറാക്കിയ സുധീര പടയാളികൾ ഉരുക്ക് തൊപ്പിയും ഇരുമ്പും ആലംബരിച്ച മൂർച്ച് കൂർത്തമൂർത്ത കുന്തങ്ങളും മൂർച്ചയേറിയ വാളുവേണ്ടി സമര സഞ്ചയം നടത്തി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിരപരാധികളുടെ രക്തം വിപ്ലവത്തിന് വേണ്ടി ഒഴുക്കിയ യൂറോപ്പിന്റെ തെരുവിനെ മാറ്റിമറിച്ചത് എന്റെ ദൈവത്തിന്റെ വചനമാണ്. നാം അധികസിക്കുന്ന ഏഷ്യ ഭൂഖണ്ഡത്തിന് ചരിത്ര आयुष आरोग्यम तुम अवसर तुम ऐसी नंदी वन
അങ്ങനെ ഔഗസ്തോസ് കൈസറുടെ കാലത്ത് ആരംഭിച്ചതും നീറോ ചക്രവർത്തിയിലൂടെ ക്രമബദ്ധമായി പരിണമിച്ചതുമായ ചക്രവർത്തി ആരാധന ഡൊമിനിക്ഷന്റെ കാലഘട്ടമായപ്പോ അതിന്റെ അത്യുച്ച കോടിയിലേക്ക് എത്തിച്ചേർന്നു. യോഹന്നാൻ അപ്പോസ്തോലനെ ഡൊമിനിക്ഷൻ പിടിച്ചിട്ട് തിളച്ച എണ്ണയിൽ ഇട്ടു. അതാണ് പാരമ്പര്യം പറയുന്നത്. തിളച്ച എണ്ണയിൽ പച്ചവെള്ളത്തിൽ കിടക്കുന്നത് പോലെ കിടന്നു. അന്നത്തെ രാഷ്ട്രീയ തടവുകാരെ നാടുകടത്തുന്ന പത്മോസ് എന്ന ഏകാന്ത ദ്വീപിലേക്ക് പൊതുജന സമക്ഷം തനിക്കുണ്ടായ അപമാന ഭാരം സഹിക്ക വയ്യാതെ യോഹന്നാനെ ഡൊമിനിക്ഷൻ നാടുകടത്തി. ആ ഏകാന്ത ദ്വീപിൽ യോഹന്നാന് മുമ്പ് നാടുകടത്തപ്പെട്ട ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാർ അവിടെ കടന്നു മരിച്ചു. അവരുടെ തലയോട്ടികളും അസ്ഥിപഞ്ജരങ്ങളും ചിതറിക്കിടക്കുന്ന ഏകാന്ത ദ്വീപിൽ യോഹന്നാൻ എന്ന നാടുകടത്തുമ്പോ ഡൊമിനിക്ഷന്റെ അകത്തുണ്ടായിരുന്ന രണ്ട് മൂന്ന് ചിന്തയുണ്ട്. ഒന്നാമത്തെ ചിന്തയിലാണ് ആ ഏകാന്ത ദ്വീപിലേക്ക് പോകുന്ന മാനസിക വ്യഥ അനുഭവിച്ച് അവിടെ കിടന്നു ഉരുകുന്ന യോഹന്നാന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരോ കൂട്ടുവിശ്വാസികളോ രക്തബന്ധങ്ങളോ ചെന്ന് ആശ്വസിപ്പിക്കാൻ പാടില്ല. ആ ഏകാന്ത ദ്വീപിൽ സന്ത സഹോദരങ്ങൾ വരാതെ, രക്തബന്ധങ്ങൾ വരാതെ, കൂട്ടുവിശ്വാസികൾ കടന്നു വരാതെ, സഹശുശ്രൂഷകന്മാർ കടന്നു വരാതെ അവരെ മുഴുവൻ തടയാൻ ഡൊമിനിക്ഷനെ കൊണ്ടും അവന്റെ അധികാരത്തെ കൊണ്ടും കഴിയും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവിടെ യോഹന്നാനെ ആശ്വസിപ്പിക്കാൻ ഒരു മനുഷ്യ കുഞ്ഞു പോലും ചെന്നില്ല. എന്നാൽ അവനെ ശുശ്രൂഷയ്ക്ക് വിളിച്ച എന്റെ ദൈവം സ്വർഗം ചായിച്ച് അവന്റെ അടുക്കൽ ഇറങ്ങി വന്നു. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, കർത്താവിന്റെ ദാസന്റെ പ്രതിസന്ധിയുടെ നടുവിൽ മാനുഷിക തലത്തിന്റെ സഹായത്തെ തടയാൻ നിന്നെ കൊണ്ട് കഴിയും. പക്ഷെ സ്വർഗം തന്റെ ദാസന് വേണ്ടി കാലം ചലിപ്പിച്ച അതിനെ തടയാൻ ഇവിടെ ഒരു അധികാരമില്ല. എത്ര പേരെന്ന് രാത്രി വിശ്വസിക്കുന്നു, അവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ, നിന്റെ വേദനയുടെ നടുവിൽ, നിന്റെ കഷ്ടതയുടെ നടുവിൽ മുഴുവൻ ലോകവും മാറി നിൽക്കട്ടെ. എല്ലാവരും നിന്നെ ഒറ്റ ഒറ്റപ്പെടുത്തട്ടെ. എന്നാൽ ആ പ്രതിസന്ധിയുടെ നടുവിൽ മഹാവീരനെ പോലെ അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധയാത്മാവ് ഇന്ന് രാത്രി ശക്തമായി എന്നോട് ആ ദൂതനെ വിടുകയാ. 276 പേരുമായി ഒരു കപ്പൽ റോമിലേക്ക് കടന്നു പോകുന്നു. വീശിയടിക്കുന്ന കാറ്റ്, പള്ളി കയറുന്ന തിര, കുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പൽ, അലറിക്കറയുന്ന 275 പേർ. 14 പകലായി അവർ സൂര്യനെ കണ്ടിട്ടില്ല, 14 രാത്രിയായി ചന്ദ്രനെ നക്ഷത്രങ്ങളെ കണ്ടിട്ടില്ല. എല്ലാവരും പ്രാണഭയത്തിൽ അലറി വിളിക്കുമ്പോൾ പൗലോസ്ലീഹ പറയുന്നു, എന്റെ ഉദയവനും സേവിച്ചു നിൽക്കുന്നവരുമായ ദൈവം കഴിഞ്ഞ രാത്രി എന്റെ അടുക്കൽ ഇറങ്ങി വന്നു. തള്ളിക്കയറുന്ന തിരയുടെ നടുവിൽ, വീശിയടിക്കുന്ന കാറ്റിന്റെ നടുവിൽ സകല പ്രതീക്ഷയും അസ്തമിച്ചു എന്ന് ചിന്തിക്കുന്ന ആ നിർണായക ഘട്ടത്തിൽ നിന്റെ അടുക്കൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവം, നിന്നെ ഉദ്ധരിക്കുന്ന ഒരു ദൈവം. എത്ര പേര് വിശ്വസിക്കുന്നു? അവർക്കായി രാത്രി ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാരെ ശിഷ്യന്മാര് ആ വാതിലടച്ചിരിക്കെ ആ തന്റെ അവരുടെ പ്രതിസന്ധിയുടെ നടുവിൽ വാതിൽ തുറന്നില്ല കേട്ടോ, ജനല് പൊളിച്ചില്ല കേട്ടോ, വാതിൽ തുറക്കാതെ ജനല് പൊളിക്കാതെ അവരുടെ അടുക്കൽ, അവരുടെ നടുവിൽ എന്റെ രക്ഷകൻ ഇറങ്ങി വന്നു. അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടണ്ട. ഇന്ന് രാത്രി മുഴുവൻ സാഹചര്യവും ശത്രു കൊട്ടി അടയ്ക്കട്ടെ, അതിന്റെ നടുവിലും ഇന്ന് രാത്രി നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് എന്റെ ദൈവം വിശ്വസനെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? അവർക്കായി ഇന്ന് രാത്രി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയത്തെ ഒരിക്കൽ കൂടി ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധ ആത്മാവ് ഇന്ന് രാത്രി ശക്തമായി ചില വ്യക്തികളെ ആത്മാവിൽ വിവേചിക്കുക. ദൈവത്തിന് നന്ദി. ആ യോഹന്നാനെ പത്മോസ് എന്ന ഏകാന്ത ദ്വീപിലേക്ക് നാടുകടത്തിയപ്പോ ഡൊമിനിക്ഷന്റെ അകത്തുണ്ടായിരുന്ന ആ രണ്ടാമത്തെ ചിന്ത, ഇനി യോഹന്നാൻ ഒരിക്കലും മടങ്ങി വരരുത് എന്നുള്ള ചിന്തയാണ്. ഡൊമിനിക്ഷന്റെ ചിന്ത നടക്കും. അതിന്റെ തെളിവാണ് അവിടെ കിടക്കുന്ന അസ്ഥിപഞ്ജരങ്ങളും തലയോട്ടികളും. ഡൊമിനിക്ഷൻ മുമ്പ് നാടുകടത്തിയ ഒരൊറ്റ വ്യക്തി പോലും ആ പത്മോസിൽ നിന്നും മടങ്ങി വന്നിട്ടില്ല. എന്നാൽ പത്മോസിൽ നിന്നും മടങ്ങി വന്ന ഒരേ ഒരാൾ ആ അപ്പോസ്തോലനായ യോഹന്നാന. ഇന്ന് രാത്രി എത്ര പേര് വിശ്വസിക്കുന്നു? ദൈവാത്മാവനോട് ഇങ്ങനെ ഒരു നൂല് വിളിച്ചു പറയുന്നു, ഇരമ്പി അവനെ ശത്രുക്കൾ പിടിച്ചു, എന്നിട്ടൊരു പൊട്ടക്കിഴികളിട്ടു. രാജാവിനറിഞ്ഞു ആ പൊട്ടക്കുഴികൾ കിടന്ന് പട്ടിണി കിടന്നവൻ മരിക്കണമെന്നായിരുന്നു ഇട്ടവരുടെ ചിന്ത. എന്നാൽ രാജാവ് ആളയച്ചു. അവര് ചെന്നിട്ട് ആ പൊട്ടക്കിഴിയുടെ അരികത്ത് ചെന്നിട്ട് ആദ്യം എന്താ ചെയ്തെന്നറിയാമോ? പഴം തുണി ഇട്ടുകൊടുത്തു, പുറകെ കയറിട്ടു കൊടുത്തു. അതിന്റെ
കാരണം പച്ച ശരീരത്തെ കയറ് കെട്ടി ആ കയറ് മുകളിലേക്ക് വലിച്ചാൽ ആ കയറ് ശരീരത്തെ മുറുകി ഇരമ്യാവിന്റെ ശരീരം മുറിയും രക്തം പൊടിയും വേദനയുണ്ടാകും പക്ഷേ എന്താ ചെയ്തെന്ന് അറിയാമോ ആദ്യം പഴം തുണി ഇട്ടു കൊടുത്തു ആ പഴം തുണി ശരീരത്തെ വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറ് കെട്ടി ആ കയറ് മുകളിലേക്ക് വലിക്കുമ്പോൾ എന്താ ഗുണം ഒരു പോരലുണ്ടാകാതെ ഒരു തുള്ളി രക്തം പൊടിയാതെ വേദന ഉണ്ടാക്കാതെ ഇരമ്യാവിനെ സ്മൂത്തായി മുകളിൽ കയറ്റ എന്താ ഇന്ന് രാത്രി ദൈവാത്മാവിന് പറയാനുള്ള നൂറ് ഇനി ഒരു കാലത്തും നീ പുറത്തു വരരുതെന്ന് പറഞ്ഞ് ശത്രു നിന്നെ ആക്കിയിരിക്കുന്ന ആ മണ്ഡലത്തിൽ നിന്ന് ആത്മാവിന് രാത്രി ശക്തമായി ഇടപെടുന്നു ഒരു പോറൽ പോലും ഉണ്ടാകാതെ എന്റെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഇന്ന് രാത്രി ആത്മാവ് ഇടപെടുന്നു വിശ്വസിക്കുന്നവർ കരമടിച്ച് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിച്ചു വരിക പരിശുദ്ധ ആത്മാവിന്റെ രാത്രി അതിശക്തമായ ഇവിടെ സംഭവിക്കേണ്ട സംഭവ വികാസങ്ങളുടെ ഒരു വെളിപ്പാട് അതല്ലെങ്കിൽ രാത്രി നമ്മുടെ ചിന്ത എന്നെ
क्रमीक आम बार्यों ओर्मिप्रह अवे मूं क्यों अंदी कूं मेला संभव मेला संभव या विशदी आग्रह नी कषय प्रयोग अर्थ मरचिंग व्यक्त कहूँ अदयोग संभव दास रूप
മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെ താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി आह्वान मनुष्य वस्त्र मनुष्य सादृश्य दरिद्रन भूमि वीणु अवड़े और क्यों प्रियवे तोमस आगे जनमचा निनिष्टि जनचा दैवे अीन शि एवं तीन इन या जन वलर् वीट जन वाले राजे वीट या जन क्यों अदा पक्षे एर्ता क्यों अल जन राज्य कुटुबरन वाक्यु
തന്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാർ ഒരുത്തരോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട് ബലിയോനായ ശിമോനെ നീ ഭാഗ്യവാൻ, ജനരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. നീ പത്രോസാകുന്നു, ഈ പാർവേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയും. അവിടെ യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നു, പുരുഷാരവനെ കുറിച്ച് എന്താ പറയുന്നത്? ഫിലിപ്പിന്റെ കൈസരയിൽ വെച്ച് തന്നെ യേശു ആ ചോദ്യം ചോദിക്കാൻ ഒരു കാരണമുണ്ട്. മതത്തിന്റെ ഈപ്പില്ലമാണ് ആ ഫിലിപ്പിന്റെ കൈസരിയ. രണ്ട് കൈസരിയ നമുക്ക് വേദപുസ്തകത്തിൽ കാണാം. പുതിയ നിയമ കാലത്തെ പാലസ്തീൻ ആ നാട് എന്ന മാപ്പ് നിങ്ങൾ വീട്ടിൽ ചെന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ആരും നോക്കാൻ തുനിയരുത്. വേദപുസ്തകത്തിന്റെ അവസാന പേജുകളിലുണ്ട്. അവിടെ രണ്ട് ആ കൈസരിയ ഉണ്ട്. ഒന്ന് കർമ്മേൽ പർവ്വതത്തോട് ബന്ധപ്പെട്ട കൈസരിയ, രണ്ട് ഹെർമോൻ പർവ്വതത്തോട് ബന്ധപ്പെട്ട കൈസരിയ. കർമ്മേൽ പർവ്വതത്തോട് ബന്ധപ്പെട്ട കൈസരിയ അത് പറഞ്ഞത് വലിയ ഹെരോദ രാജാവാണ്. അതൊരു തുറമുഖമാണ്. ആ തുറമുഖത്ത് വലിയ ഹെരോദ രാജാവ് ഒരു പട്ടണം പണിതു. ആ പട്ടണത്തിന് ആ റോമൻ ചക്രവർത്തിയെ പ്രസാദിപ്പിക്കേണ്ടതിന് അതിന് കൈസരിയ എന്ന പേര് കൊടുത്തു. അദ്ദേഹത്തിന്റെ മകനാണ് ഹെരോദ ഫിലിപ്പ്. അദ്ദേഹം ഹെർമോൻ പർവ്വതത്തോട് ബന്ധപ്പെട്ട സ്ഥലത്ത് ആ ഒരു കൈസരുടെ ക്ഷേത്രം പണിതു. ആ ക്ഷേത്രത്തിന്റെ അകത്ത് കൈസരുടെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് അപ്പൻ പണിത തുറമുഖ പട്ടണമായ കൈസരിയ അല്ല ഈ കൈസരിയ എന്ന് തിരിച്ചറിയിക്കാൻ അതിന് ഫിലിപ്പിന്റെ കൈസരിയ എന്ന് പേര് കൊടുത്തു. ഒന്നുകൂടെ പറഞ്ഞാൽ അപ്പൻ വലിയ ഹെരോദ രാജാവ് ഒരു തുറമുഖ പട്ടണം കർമ്മേൽ പർവ്വതത്തോട് ബന്ധപ്പെട്ട് പണിത് അതിന് കൈസരിയ എന്ന് പേര് കൊടുത്തു. മകൻ ഫിലിപ്പ് ഹെർമോൻ പർവ്വതത്തോട് ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് മനോഹരമായൊരു ക്ഷേത്രം പണിത് കൈസരുടെ വിഗ്രഹം ഉണ്ടാക്കി വെച്ച് അതിന് കൈസരിയ എന്ന് പേര് കൊടുത്തു. അപ്പന്റെ കൈസരിയ അല്ല എന്റെ കൈസരിയ എന്ന് തിരിച്ചറിയിക്കാൻ അതിന് ഫിലിപ്പിന്റെ കൈസരിയ എന്ന് പേര് കൊടുത്തു. ആ ഫിലിപ്പിന്റെ കൈസരി യേശു വന്ന് നിൽക്കുന്നു. അവിടെ വെച്ച് ആ ചോദ്യം ചോദിക്കാൻ കാരണമുണ്ട്. ഇത് പണ്ട് ഗ്രീക്കുകാരുടെ കയ്യിലായിരുന്നു. അവരുടെ വിശ്വാസം അവരുടെ ദേവനായ ബാല്, ആ ബാല ആകാശത്തു നിന്ന് വീണത്, വീണപ്പോ ഇവനാ വീണത്, അതുകൊണ്ട് ഞങ്ങളുടെ ദേവനായ ബാലിന്റെ ജന്മസ്ഥലമായി ഇതെന്ന് പറഞ്ഞ് അതിന്റെ പേര് ബാലിയാസ് എന്നായിരുന്നു. പിന്നീട് അത് സിറിയക്കാരുടെ കയ്യിൽ വന്നു. അവരുടെ 14 ക്ഷേത്രങ്ങൾ, ദേവി ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് അവർക്ക് പുണ്യസ്ഥലമാണ്. അടുത്തത് ഇപ്പോൾ റോമക്കാർക്ക് ആ സ്ഥലം പരമപ്രധാനമാണ്. അവരുടെ ചക്രവർത്തിയായ കൈസരുടെ ക്ഷേത്രം വിഗ്രഹം അവിടെയുണ്ട്. യഹൂദന്മാർക്കും ആ സ്ഥലം പ്രാധാന്യം അറിയിക്കുന്ന സ്ഥലമാണ്. അവരുടെ പുണ്യ നദിയായ യോർദാൻ നദി ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോ ഗ്രീക്കുകാരോട് ചോദിച്ചാൽ അവർ പറയും ഇത് ഞങ്ങളുടെ ദേവനായ ബാലിന്റെ ജന്മസ്ഥലമാണ്. സ്ത്രീയക്കാരോട് ചോദിച്ചാൽ അവർ പറയും ഇത് ഞങ്ങളുടെ ദേവി ദേവന്മാരുടെ ആവാസ സ്ഥലമാണ്. അടുത്തത് റോമക്കാരോട് ചോദിച്ചാൽ അവർ പറയും ഇത് ഞങ്ങളുടെ കൈസരുടെ സ്ഥലമാണ്. ഞങ്ങളുടെ യുഗർത്താവായ കൈസരുടെ ക്ഷേത്രം ഇവിടെയുണ്ട്. യഹൂദന്മാരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളുടെ പുണ്യ നദിയായ യോർദാൻ നദി ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പൊ മതസങ്കല്പങ്ങളുമായി കെട്ടിപിടഞ്ഞു കിടക്കുന്ന ആ നാട്ടിൽ കാലൂന്നിക്കൊണ്ട് എന്റെ യേശു ചോദിക്കുന്നു, ഈ ജനത്തിന് ഇതിൽ നിന്ന് വ്യത്യസ്തമായി എന്നെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സന്തോഷത്തോടെ കടമയർത്തി ഒരിക്കൽ കൂടി ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കുന്നു. എന്തൊക്കെയാ പറഞ്ഞതെന്ന് വിശദീകരിക്കാൻ സമയമില്ല. ചൊല്ലി പറഞ്ഞ ഏലിയാവ, ചൊല്ലി പറഞ്ഞത് ആ യോഹന്നാ സ്നാപകന, വേറെ ചൊല്ലി പറഞ്ഞ യിരെമ്യാവ്. ഇതൊക്കെ പറയാൻ ഒത്തിരി കാര്യമുണ്ട്. ഈ മനുഷ്യർക്ക് ഈ സത്യം കേൾക്കുന്നതിനേക്കാൾ ഇഷ്ടം അസത്യം കേൾക്കുന്നത്. അതിശയോക്തി കലർന്ന കാര്യങ്ങൾ കേൾക്കാം മനുഷ്യർക്ക് അങ്ങനെ തൃഷ്ണ കൂടുതൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ ഉറക്കും, നല്ല കൂർക്കം വലിച്ചുറക്കും. ഈ ആവശ്യമില്ലാത്ത അതിശയോക്തികളൊക്കെ പറഞ്ഞാൽ ആ പിന്നെ എന്നിട്ട് ആ പിന്നെ എന്ത് രചിവ നമുക്ക് കേൾക്കാം. ദൈവത്തിൽ നന്ദി. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ അതിശയോക്തി കൂട്ടിക്കുറച്ച് ഇന്ന് മനുഷ്യനെ വഞ്ചിക്കാൻ പലതും മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാ, വേദപുസ്തകത്തിന്റെ അതിശയോക്തി ഇല്ല, ഇതിന് സത്യം മാത്രമേ പറയാനുള്ളൂ. സമയക്ഷണവർ കടമയർത്തി ഒരിക്കൽ കൂടി ഇന്ന് രാത്രി സമയമില്ലാത്തതുകൊണ്ട് അതെല്ലാം പറയാൻ പോയാൽ അവിടെ തന്നെ നിൽക്കേണ്ടി വരും.
समय स्वात्र जीवन दैवे पुत्रन क्रिस्तु शब्द जन योग संबंध अब अड़ नूर मीटर अब ताम मनुष्य पोलिस स्टेशन कंप्लेंट को सारे कड़ा भयंर शब्द अन्विक अंतु आूर पार अगले वह मनस भयंर शब्द रण पर अद्हमें आर आरुद अदिषन नी पर सत्य പക്ഷെ ആറായിരം വാച്ചിന് തൊട്ട് മുന്നിലിരുന്ന് അവർക്ക് ഉറങ്ങാമെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ? അപ്പം ഈ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് യോഗത്തിൽ വരുമ്പോൾ സമാധാനം ഉള്ളത് കൊണ്ടാണ് ഉറങ്ങുന്നത്. പക്ഷെ അതിന് വേറൊരു മനോദശം കൂടെ ഉണ്ട്, സമാധാനം യോഗത്തിൽ വരുമ്പോഴേ ഉള്ളൂ ദൈവത്തിലുള്ള. അതുകൊണ്ട് വീട്ടിൽ സമാധാനം ഉള്ളവനെ യോഗത്തിൽ ഉറങ്ങേണ്ട ഗതികേടില്ല. യോഗത്തിൽ ഉറങ്ങുന്നവന്റെ ഗതികേട് വീട്ടിൽ ഉറങ്ങാൻ നേരം ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് രാത്രി മാനസാന്തരപ്പെട്ടിട്ട് വീട്ടിൽ പോകാവൂ. കാരണം ഒരിക്കൽ കൂടി ഒഴുകുന്നു സ്വാതന്ത്ര്യം ചെയ്യാം. ഏതെല്ലാം പോകട്ടെ, ആ നിങ്ങളൊക്കെ വിട്ടായിരുന്നു ദൈവത്തിനാന്തി. അപ്പൊ ഇവര് ചെന്ന പാടെ ഉറങ്ങിപ്പോയി. മൂന്ന് പേരും ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് മോസ് ഏരിയാവും കർത്താവിന്റെ ഏടത്തും വലത്തും വന്നു നിന്നു. ലോകത്തിൽ ഒരലക്കുകാരനെ അലക്ക് വെളുപ്പിക്കാൻ കഴിയാത്തവരെയും എന്റെ കർത്താവിന്റെ വസ്ത്രം തൂവെള്ളയാ. സത്യച്ചയ്ക്ക് ആകാശത്ത് കത്തിപ്പടർന്ന കതിരവരെ പോലെ എന്റെ കർത്താവിന്റെ മുഖം ഇങ്ങനെ ശോഭിക്കുക. പാത്രോസ് കണ്ണു തിരിഞ്ഞു നോക്കാതെ കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലേ? ലോകത്തിൽ ഒരലക്കുകാരനും അലക്ക് വെളുപ്പിക്കാൻ കഴിയാത്തവരെയും അവന്റെ വസ്ത്രം തൂവെള്ള ഏതസ്കരിക്കപ്പെട്ട ദൈവമുണ്ട്. ഉടനെ കർത്താവിനോട് പത്രോസ് പറയുന്നു, കർത്താവേ താവ് ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ മൂന്ന് കുടി ഉണ്ടാക്കാം, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും ഒന്നും നിനക്കും. ഇത്രയും പറഞ്ഞത് മോശ ഏലിയാവ് പോയി. കർത്താവ് സാധാരണ നിലയിലായി. ദൈവത്തിന് സ്വാതന്ത്ര്യം, ഞാനൊരു കാര്യം വിളിച്ചു പറയാൻ പോവാ. അവിടെ വെച്ച് ഇവർക്ക് മൂന്ന് പേർക്കും മനസ്സിലായി, നാട്ടുകാരി പറയുന്നത് പോലെ ഇവൻ മറിയയുടെ മോനല്ല, ഇവൻ യോസേഫിന്റെ മോനല്ല, ഇവൻ യാക്കോബ് യോസേഫ് യൂദ എന്നിവരുടെ സഹോദരനല്ല, ഇവൻ ഭൂതമല്ല, ഇവൻ സാക്ഷാൽ ദൈവമ, ഇവൻ ജീവനുള്ള ദൈവമ, ഇവൻ അബദ്ധമായ ദൈവമ. എത്ര പേരത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ കരമടിച്ച് അതിശക്തിയോടെ ഇന്ന് രാത്രി
രാത്രി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു യേശുവിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ചിലർ പറയുന്നത് യേശു ഒരു നല്ല മനുഷ്യനാണെന്ന എന്റെ സഹോദരങ്ങളെ യേശുവിനെ പോലെ ഒരു നല്ല മനുഷ്യൻ വേറെ ഇല്ല ചുരുക്കി പറഞ്ഞ പിശാചിന് പോലും ഇന്ന ഒരു കുറവ് നിന്നിൽ പറയാൻ കഴിയാതെ പരിശുദ്ധ ജീവിതം നയിച്ച ഒരൊറ്റ വ്യക്തിത്വ വിശേഷം എന്റെ നസ്രയനായ യേശുവാകയ എന്ന് രാത്രി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു ഒരിക്കൽ കൂടി ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കും പക്ഷേ യേശു ഒരു നല്ല മനുഷ്യനാണെന്ന് ഇന്ന് രാത്രി നീ അറിഞ്ഞത് കൊണ്ട് നിനക്ക് ഗുണമില്ല യേശു നല്ല മനുഷ്യനാണെന്ന് അംഗീകരിക്കുന്നവരായ എല്ലാ മനുഷ്യരും ഭൂരിഭാഗം മനുഷ്യരും പക്ഷെ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയുന്നു യേശു ഒരു നല്ല മനുഷ്യനാണെന്ന് ഇന്ന് രാത്രി നിനക്കറിയാം അതുകൊണ്ട് ഇന്ന് രാത്രി നിനക്ക് രക്ഷ കിട്ടിയെന്ന് എത്ര പേരത് വിശ്വസിക്കുന്നു അവർക്കായി ദൈവത്തെ ശ്രമിക്കുക വേറെ ചിലര് പറയുന്നത് യേശു ഒരു വിപ്ലവകാരിയാണെന്ന് അവരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ ദൈവത്തിന് നന്ദി എന്റെ സഹോദരങ്ങള് എന്റെ യേശു ഒരു വിപ്ലവകാരി അല്ല കയ്യിൽ ആയുധം എന്തുന്നവനോട് വാൾ ഉറയിലിടുക വാളെടുക്കുന്നവൻ വാളാൽ തന്നെ അവസാനിക്കുമെന്ന് പറഞ്ഞ ചരിത്രത്തിൽ ആയുധം കരങ്ങളിൽ എന്താത്ത ഒരൊറ്റ നേതാവുണ്ടെങ്കിൽ അതിന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന എന്റെ യേശുവാകയ ഞാൻ ദൈവത്തിന് സ്വാത്രം ചെയ്യുന്നു അതുകൊണ്ടല്ലേ സെൻഖലീനാ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട നെപ്പോളിയൻ പറഞ്ഞത് ഞാനും അലക്സാണ്ടറും ചാർലി മെയിനും ഒക്കെ ഞങ്ങളുടെ കടകളം കൊണ്ട് മസ്തിഷ്കമതം പ്രതീക്ഷണത കൊണ്ട് സൈനിക ശക്തി കൊണ്ട് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചു പതിനായിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കുളിലേക്ക് വിട്ടുകൊടുത്തു പക്ഷേ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ രക്തത്താൽ ഞങ്ങൾ സമ്പാദിച്ച ഞങ്ങളുടെ സാമ്രാജ്യങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി പക്ഷേ യേശു സ്ഥാപിച്ച സ്നേഹത്തിന്റെ സാമ്രാജ്യം ഓരോ സംഭവിക്കാതെ ഇന്ന് നിങ്ങളുടെ നിലനിൽക്കുന്നു പക്ഷെ ഇന്ന് രാത്രി ഞാൻ പറയാ അവരൊരു ആത്മീയ വിപ്ലവകാരിയ ദൈവത്തിന് സ്വാത്രം ഇന്ന് രാത്രി അന്ധകാര ദുഷ്ടാശക്തികൾ നിന്നെ ഏത് നിലയിൽ ബന്ധിച്ചിട്ടാലും അവന്റെ സകല ബന്ധനങ്ങളുടെയും കുരുക്കഴിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരുമ്പോ ആത്മീയ വിപ്ലവകാരിയാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന നസ്രയനായ യേശു എത്ര പേരത് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ ശ്രമിക്കുക ദൈവത്തിന് നന്ദി ഇനി വേറെ ചിലത് എന്റെ യേശുവിനെ കുറിച്ച് പറയുന്നത് യേശു ഒരു മത നേതാവാണെന്ന സ്നേഹത്തോടെ ഞാൻ അവരോട് പറയട്ടെ യേശു ഒരു മത നേതാവല്ല യേശു ഒരു മത നേതാവല്ലെന്ന് മാത്രമല്ല യേശുവിന് മതമില്ല യേശുവിന് മതമില്ലെന്നല്ല ദൈവത്തിന് മതമില്ല സ്നേഹിതന് ദൈവത്തിനെങ്ങാനും മതം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കാര്യം ഗതികേടായി മാറിയെന്ന് ദൈവത്തിന് നന്ദി പിളരും തോറും വളരും വളരും തോറും പിളരുന്ന രാഷ്ട്രീയ പാർട്ടി പോലെ എന്റെ ദൈവം തമ്പുരാനായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ഗതി ഉണ്ടായേനെ അമേരിക്കക്കാരൻ ഒരു ദൈവം അതുകൊണ്ട് ആ ദൈവം തീരുമാനിക്കുന്നു അമേരിക്കക്കാരനൊരു ആകാശം ആഫ്രിക്കക്കാരന് മറ്റൊരു ദൈവം ആ ദൈവം തീരുമാനിക്കുന്നു ആഫ്രിക്കക്കാരനൊരു ആകാശം ഇന്ത്യക്കാരനൊരു ദൈവം ആ ദൈവം തീരുമാനിക്കുന്നു ഇന്ത്യക്കാരനൊരു ആകാശം അങ്ങനെ പല ആകാശമില്ലല്ലോ അമേരിക്കനും യൂറോപ്പിനും ആസ്ട്രേലിയനും ആഫ്രിക്കനും ഇന്ത്യനും എല്ലാവർക്കും ഒരാകാശമാണ് അതിന്റെ കാരണം എന്താ ഒരൊറ്റ ദൈവമുള്ളൂ എല്ലാവർക്കും ശ്വസിക്കാൻ ഒരു ഓക്സിജൻ അർത്ഥം എന്താ ഒരൊറ്റ ദൈവമുള്ളൂ എല്ലാവർക്കും ഒരു വായു ഒറ്റ ദൈവമുള്ളൂ എല്ലാവർക്കും പാർക്കാൻ ഒരു ഭൂമി കാരണം എന്താ ഒരൊറ്റ ദൈവമേ ഉള്ളൂ എല്ലാവർക്കും ഒരു സൂര്യൻ എല്ലാവർക്കും ഒരു ചന്ദ്രൻ കാരണം എന്താ ഈ ആകാശത്തിന്റെ ഈ ഭൂമിയുടെ ബ്രഹ്മാണ്ഡ ഗതാഗത്തിന്റെ ഉടയവനായ ദൈവം വന്ന് ആ ദൈവം ഒരു വനത്തിന്റെ വൈത്താവെന്ന് അവ സകലരുടെയും ദൈവമാകയാൽ ഇന്ന് രാത്രി ആ ദൈവത്തെ സ്തുതിക്കുന്നു ആ ദൈവമാണ് യേശു സന്തോഷത്തോടെ കരമുയർത്തി ഇന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യ അതുകൊണ്ട് തന്നെ യേശു ഒരു നല്ല മനുഷ്യൻ മാത്രമല്ല മതനേതാവല്ല വിപ്ലവകാരിയല്ല ഇങ്ങനെ ഒന്നും അറിഞ്ഞത് കൊണ്ട് യേശുവിനെ കൊണ്ട് നിനക്ക് ഗുണമില്ല പക്ഷെ ഇന്ന് രാത്രി എന്നെ ശ്രദ്ധിക്കുന്ന ഇതുവരെ രക്ഷാന്തരണയം പ്രാപിക്കാത്തവർ യേശു ആരാണെന്ന് തിരിച്ചറിയണം എങ്ങനെ തിരിച്ചറിയണം ഒന്ന് വായിച്ചോളൂ റോമാലേഖനം 7:24 24-25 അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു ഒന്നുകൂടെ അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശമുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ ഈ മരണത്തിനധീനമായ
അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ അരിഷ്ട മനുഷ്യൻ അരിഷ്ട മനുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ ആരാന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പറയാ, റോമൻ സാമ്രാജ്യത്തിൽ പലവിധ ശിക്ഷാക്രമങ്ങളുണ്ട്, അതിക്രൂരമായ ശിക്ഷാക്രമങ്ങൾ. തന്റെ ചൂഴ്ന്നെടുക്കുക, നാവ് കൊണ്ടുകൊണ്ട് പിഴുതെടുക്കുക, പുറമുഴുമാല പോലെ അടിച്ചു കീറിയ മരത്തെ തലകീഴായി കെട്ടി തൂക്കി കുറുവടി കൊണ്ട് തല്ലുക, കുതിരയുടെ വാലിന്റെ അറ്റത്ത് കെട്ടി തെരുവീഥികളിലൂടെ ഓടിക്കുക. ആ മനുഷ്യന്റെ ശരീരം അവയവങ്ങൾ പല കഷണങ്ങളായി മുറിഞ്ഞു മാറുക. അങ്ങനെ ഇരുമ്പ് തൂണുകളിൽ ഇരുമ്പ് ആ ചങ്ങല കൊണ്ട് കെട്ടി മെഴുകു ശീല ചുറ്റി ആ മെഴുകുതിരി കത്തിക്കുന്നത് പോലെ കത്തിക്കുക. അതിൽ കുറ്റവാളിക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാവുന്നൊരു ശിക്ഷാക്രമമുണ്ട്. എന്താണെന്നറിയാമോ? രണ്ടു മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു മൃതശരീരം, ആ രണ്ടു മൂന്ന് ദിവസം പഴക്കമുള്ള മൃതശരീരവുമായി ഈ ശിക്ഷയ്ക്ക് വിട്ട് വിധിക്കപ്പെട്ട മനുഷ്യനെ കൂട്ടിക്കെട്ടുന്നു. കയറ് കൊണ്ട മൃതശരീരവുമായി ഈ മനുഷ്യനെ കൂട്ടിക്കെട്ടിയിട്ട് കൊട്ടാരക്കര പോലെയോ ആയൂര് പോലെയുള്ള ആ തെരുവോരങ്ങളിൽ ആ കൊണ്ടിടുകയാണ്. അപ്പൊ നൂറുകണക്കിന് മനുഷ്യർ ദിവസേന ഒഴുകി നടക്കുന്നു. ആ തെരുവോരങ്ങളിൽ ശവശരീരവുമായി കെട്ടപ്പെട്ട ഈ മനുഷ്യൻ കിടക്കുന്നു. തനിക്ക് ചുറ്റും നടക്കുന്ന മനുഷ്യരെ കണ്ടുകൊണ്ട് ഈ മനുഷ്യൻ ദീനരോധനത്തിൽ ഇങ്ങനെ വിളിച്ചു പറയും, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഞാൻ ഈ മരണത്തിന് വിധിക്കപ്പെട്ട മനുഷ്യനാണ്. ആരെങ്കിലും എന്നോട് കരുണ തോന്നേണമേ, ഈ കയറഴിച്ചെന്നെ രക്ഷപ്പെടുത്തേണമേ. ഇവന്റെ ഈ രോധനം കേട്ട് ആർക്കെങ്കിലും ഇവനോട് മനസ്സലിവ് തോന്നിയാൽ ആ മനസ്സലിവ് തോന്നുന്ന മനുഷ്യന് ഈ ശവവുമായുള്ള കയറ് അഴിച്ച് ഇവനെ സ്വതന്ത്രനാക്കാം. പക്ഷെ ആരിവനെ സ്വതന്ത്രനാക്കാൻ സഹതാപത്തോടെ വരുന്നു, ആ മനുഷ്യൻ ഇവന് വേണ്ടി ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. എന്താ കാര്യമെന്നറിയാമോ? ആരിവനെ കയറടിച്ച് സ്വതന്ത്രനാക്കുന്നു, ആ സ്വതന്ത്രനാക്കുന്നവൻ ഇവനു പകരമായി ആ ശവ ശരീരവുമായി ആ കയറുകൊണ്ട് കെട്ടപ്പെട്ട് അവിടെ കിടന്ന് മരിക്കണമായിരുന്നു. അപ്പൊ സ്വയം ഇവനു പകരം മരിച്ചുകൊണ്ട് ആർക്കു വേണമെങ്കിലും ഇവനെ രക്ഷപ്പെടുത്താമായിരുന്നു. തനിക്ക് ചുറ്റും ഒഴുകി നടക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ കണ്ടുകൊണ്ട് ഇവൻ ഇങ്ങനെ കെഞ്ചി കേടി, ആരെങ്കിലും എന്നോട് കരുണ കാണിക്കണമേ, എന്നെ രക്ഷിക്കണമേ. പക്ഷെ ഇവന് പകരം മരിച്ചുകൊണ്ട് ഇവനെ രക്ഷപ്പെടുത്തുവാൻ അവിടെ ആരും തയ്യാറായില്ല. ആ സാമൂഹ്യ പശ്ചാത്തലം രക്ഷയോടുള്ള ബന്ധത്തിൽ പൗലോസ് കൊണ്ടുവരുന്നു. ഈ മൃത ശരീരവുമായി കെട്ടപ്പെട്ട മനുഷ്യനെ പോലെ പാപത്തിന്റെ ശമ്പളമായ മരണത്തിന് വിധിക്കപ്പെട്ട് പാപപാശങ്ങളാ മനുഷ്യൻ കെട്ടപ്പെട്ട് കിടക്കുന്നു. ആ കെട്ടപ്പെട്ട മനുഷ്യൻ ചോദിച്ചിരുന്നു, അയ്യോ ഞാൻ മരണത്തിന് അധീനനായ മനുഷ്യനാണ്, ഞാനും മരിക്കാൻ പോവുകയാണ്, എന്നോട് ആരെങ്കിലും കരുണ തോന്നണമേ, എന്നെ രക്ഷിക്കണമേ. ഇവിടുത്തെ ഒരു പ്രത്യേക ശാസ്ത്രത്തിന്റെ വക്താക്കളും ഇവിടുത്തെ ഒരു മതത്തിന്റെ വക്താക്കളും അന്യസഹായനായ മനുഷ്യന്റെ അടുക്കൽ വന്ന് മരണവാശങ്ങളെ അടിച്ച് അവനെ രക്ഷിക്കുവാൻ കൽപ്പില്ലാതിരുന്നപ്പോ എന്റെ യേശു എന്താ ചെയ്യണമെന്നറിയാമോ? ദൈവത്തിനു സ്തോത്രം, മരണത്തിന് വിധിക്കപ്പെട്ട മനുഷ്യന് പകരമായി മരിച്ചുകൊണ്ട് മരണാധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ തോൽപ്പിച്ച് ആ ജീവനാണ്ട് മരണഭീതിയിൽ അടിമകളായിരുന്ന മനുഷ്യവർഗത്തെ രക്ഷിച്ചു. വിശ്വസിക്കുന്നവർ കലമുയർത്തി. ഇന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യ, പോരാ ശബ്ദം ഉയർത്തി. ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്ക. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇതുവരെ രക്ഷാകരണയും പ്രാപിക്കാത്തവരോട് അതൊന്നുകൂടെ ഞാൻ വിളിച്ചു പറയട്ടെ സ്നേഹിത, യേശുവിന്റെ മരണം ഒരു കുലപാതകമല്ല കേട്ടോ. യേശുവിന്റെ മരണം ഒരു രക്തസാക്ഷിത്വ മരണമല്ല, അതൊരാക്സിഡന്റല്ല. തലയുമ്പോൾ കിരീടം ചൂടപ്പെട്ടവനായി, കണ്ണുകെട്ടി തള്ളപ്പെട്ടവനായി, മുഖത്തെ താടി രോമങ്ങൾ നാണയത്തൊട്ടുകൊണ്ട് പിഴുതെടുക്കപ്പെട്ടവനായി, മുഖത്ത് താക്കിച്ച് തുപ്പലേൽക്കപ്പെട്ടവനായി, പുറമൊഴിവ് ചാലു പോലെ അടിച്ചു കീറപ്പെട്ടവനായി, കൈകാലുകൾ ആഹടി അടിക്കപ്പെട്ടവനായി, പരമേറിയ മരക്കുരിശു ചുമലിലെത്തി അവന്റെ കൈകാലുകളിൽ ആടിയടിച്ചു ക്രൂശെടുത്ത് കുഴിയിലേക്കിട്ടു. ആ ക്രൂശിൽ എന്റെ കർത്താവിന്റെ ശരീരം കടന്നുഴഞ്ഞു, അവന്റെ അസ്ഥികളുടെ ബന്ധമെല്ലാം വിട്ടു. ദൈവത്തിന് സ്തോത്രം. ചൂടിയ തല മറ്റൊരിടത്തും ചായച്ചു വെക്കാൻ ഇടമില്ലാതിരുന്നത് കൊണ്ട് എന്റെ രക്ഷകൻ സ്വന്തം തോളോട് ചായച്ചു വെച്ചു. ആ മരണം നിനക്ക് വേണ്ടിയ, ആ മരണം നിനക്ക് പകരമ. നീ മരിക്കേണ്ട സ്ഥാനത്ത് നിനക്ക് പകരം യേശു മരിച്ചു. നീ അനുഭവിക്കേണ്ട ശിക്ഷ നിനക്ക് പകരം യേശു തന്റെ ശരീരത്തിൽ അനുഭവിച്ചു. പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നു ക്രൂശിന്മേൽ കയറി. അവന്റെ അടിപ്പിനാൽ
അത് വിശ്വസിച്ച് ജീവനെ ചെറാവിച്ച ദൈവമേ കരുണയെ പ്രാർത്ഥിക്കൽ കൂടി ഇന്ന് രാത്രിയിലത്തെ സ്തുതിക്ക് ദൈവത്തെ നന്ദി അടുത്തത് സഭ ഒരു വെളിപാട് അറിയണം എന്താ അറിയേണ്ട വെളിപാട് വളരെ വേഗത്തിൽ വായിച്ചു എഫിസ്യ ലേഖനം ഒന്നാം അധ്യായം 20-23 അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു അവനെ മരിച്ചവരിടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തന്നെ വലത്തു ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനെ വിളിക്കപ്പെടുന്ന സകലത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും സർവവും അവന്റെ കാൽക്കീഴാക്കി വെച്ച് അവനെ സർവത്തിന് മീതിയായി തലയാക്കി എല്ലാത്തിനും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറമായിരിക്കുന്നവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു ജീവൻ പ്രാപിച്ച ദൈവമക്കൾക്ക് ആ വാക്യം വായിച്ചു കേട്ടാൽ മതിയല്ലോ ദൈവത്തിന് സ്വാഗതം ചെയ്യാൻ സന്തോഷമുള്ളവർ ഇന്ന് രാത്രി അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശു അരിമത്യക്കാരൻ യോസെഫിന്റെ കല്ലറയിൽ ഒതുങ്ങിത്തീർന്നവനല്ല പുതുപുത്തൻ അവൻ അരിമത്യക്കാരൻ യോസെഫിന്റെ കല്ലറ അവന് തന്നെ തിരികെ കൊടുത്തുകൊണ്ട് എന്റെ യേശു ഉയർത്തെഴുന്നേറ്റു ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു അടുത്തത് കേട്ടോ സകല വാഴ്ചകൾക്കും സകല അധികാരങ്ങൾക്കും സകല കർത്തൃത്വങ്ങൾക്കും സകല നാമങ്ങൾക്കും അത്യന്തം മീതെ നീതെ എന്നല്ല അത്യന്തം മീതെ എന്റെ യേശു എന്നിരിക്കുക ഇന്ന് രാത്രി ജീവൻ പ്രാപിച്ച ദൈവമേ നിനക്കെതിരെ നിൽക്കുന്ന ഏത് വാഴ്ചകളാകട്ടെ ഏത് അധികാരങ്ങളാകട്ടെ ഏത് കർത്തൃത്വങ്ങളാകട്ടെ ഏത് നാമശക്തികളാകട്ടെ അസാധാരണമായ തണുപ്പ് അതിനിടയ്ക്ക് കൂടെ കൂടെയുള്ള ഉറക്കളും എല്ലാം കൂടെ എന്റെ ശബ്ദത്തിന് ഒത്തിരി തകരാറുണ്ടാക്കിയിട്ടുണ്ട് വന്നപ്പോ ഒത്തിരി ടെൻഷനുമായിട്ട് വന്ന് എങ്ങനെ ഇവിടെ നിൽക്കും ശബ്ദം ഉണ്ടാകുമെന്ന് ഹൃദയാൽ ഇത്രയും ദൈവം നിർത്തിയെന്ന് ാഴ്ചകളെയും അധികാരങ്ങളെയും ശക്തികൾക്കും നാമങ്ങൾക്കും അത്യന്തം മീതെ അവനെ ഇരുത്തി എന്നിട്ട് കേൾക്കണം സകലവും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു അതിന്റെ അർത്ഥം എന്താ ഒരു നാമവും അവൻ പറയാതെ ചലിക്കുകയല്ല ഒരധികാരവും അവൻ പറയാതെ ചലിക്കുകയല്ല ഒരു വാഴ്ചയും അവൻ പറയാതെ ചലിക്കുകയല്ല ഇന്ന് രാത്രി നിനക്ക് തിരിച്ചറിവുണ്ടാകുമോ ദൈവത്തെ നീ തിരിച്ചറിയുമോ നിനക്ക് വിരോധമായി നിൽക്കുന്ന സകല ദൂഷ്ട ശക്തികളും എന്റെ കർത്താവിന്റെ കാൽ എന്നോട് പറയുക തന്റെ ശരീരമായ സഭയ്ക്ക് അവനെ തലയായി കൊടുത്തു പറക്കരുത് കേട്ടോ നമ്മുടെ ദൈവമാരെന്ന് തിരിച്ചറിയണം ദൈവത്തെ അറിയുന്ന ജനം
സർവാധികാരിയാക്കി ശരീരമായ സഭയ്ക്ക് അവനെ തലയായി കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു കാര്യം ഞാനത് പറഞ്ഞോട്ടെ, കണ്ണില്ലാതെ ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെവിയില്ലാതെ ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, കയ്യും കാലും ഇല്ലാതെ ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, തല അവയവമില്ലാതെ ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ തലയില്ലാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? തലയില്ലെങ്കിൽ മനുഷ്യ ശരീരത്തിന് നിലനിൽപ്പില്ല. ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ സഭയുടെ നിലനിൽപ്പ് അത് നല്ല നേതൃത്വങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് മാത്രം പോര, പണം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, അതിനായി ദൈവത്തിന് സ്വാത്രം. അത് മാത്രം പോര, കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, നല്ല കാര്യം ദൈവത്തിന് സ്വാത്രം. അത് മാത്രം പോര, പക്ഷെ സഭയുടെ നിലനിൽപ്പ് തലയാകുന്ന ക്രിസ്തുവുമായുള്ള സജീവമായ ബന്ധമാണെന്ന് എത്ര പേരൊന്നും രാത്രി വിശ്വസിക്കുന്നു. പക്ഷേ എന്റെ കഴുത്തു മുതൽ ഉള്ളങ്കാല് വരെ തളർന്നു കിടക്കുക, എന്റെ കഴുത്തു മുതൽ ഉള്ളങ്കാല് വരെ തളർന്നു കിടന്നുകൊണ്ട് തലയെത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഗുണമില്ല. മാത്രമായ നോക്കുന്നു കറവിയെന്ന് ഒരിക്കലും ദൈവത്തെ സൂചിച്ച് ഇഷ്ടപ്പെട്ടെന്ന് ദൈവത്തിന്റെ ദാസന് ദൈവാത്മാവ് കൊടുത്ത് തീയുക, ദൈവത്തിന് നന്ദി. അപ്പോ എന്റെ തലയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പ്രകടിപ്പിക്കേണ്ടത് ശരീരത്തിലൂടെയാ. ദൈവത്തിന് സ്വാത്രം. ഇന്ന് രാത്രി ദൈവത്തെ തിരിച്ചറിയണം, സഭ തിരിച്ചറിയണം. എന്താ സഭയുടെ ദൗത്യം? നമ്മുടെ ദൈവം ആരാണെന്ന് ഇന്ന് ദൃശ്യ ലോകത്തിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് ശരീരമായ സഭയിലൂടെയാ. അതാണ് നമ്മുടെ ദൗത്യം. വിശ്വസിക്കുന്നവർ കരമടിച്ച് ഇന്ന് രാത്രി ശക്തിയാണ് ദൈവത്തിന് സ്വാത്രം ചെയ്യുക. ഒരു ദൈവത്തിന് പോലും ഇന്ന് രാത്രി മൗനമായിരിക്കാതെ വിശ്വസിക്കുന്നവർ ഒരുമിച്ച് കരമടിച്ച് അതിശക്തിയോട് ഇന്ന് രാത്രി ദൈവത്തിന് സ്വാത്രം ചെയ്യണം. ഈ ഗ്രൗണ്ടിൽ ഇടയ്ക്ക് മുതൽ മധ്യയാത്ര വരെ ഇന്ന് രാത്രി ദൈവശക്തി വ്യാപരിക്കണം. ആ അഭിഷേകം ഇന്ന് രാത്രി നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിച്ചെന്ന് കണ്ടുപോകാവൂ. എത്ര പേര് വിശ്വസിക്കുന്നു? ഇപ്പോൾ ദൈവശക്തി ആത്മസാന്നിധ്യം നിങ്ങൾ തുടർന്ന് ഇറങ്ങി വരുന്നു. വിശ്വസിക്കുന്നവർ അച്ഛനെ തുടർന്ന് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് തലയെ തകർത്ത് കാൽവറി ക്രൂശിൽ അവന്റെ പേര് എന്റെ യേശു ജയോത്സവം കൊണ്ടാടി. ആ ജയത്തിന്റെ ഉത്സവമാണ് ഭക്തന്മാരുടെ കൂടാരങ്ങളിൽ ഇന്ന് രാത്രി മുഴങ്ങേണ്ടത്. ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. എത്ര പേരൊന്ന് വിശ്വസിക്കുന്നു? അവർക്കായി ഇന്ന് രാത്രി സമയമായല്ലോ. ഞാൻ മെസ്സേജ് ഇവിടെ നിർത്തുന്നതിന് മുമ്പ് ലോകത്തിന് യേശുവിനെ തിരിച്ചറിയണം, ലോകം യേശുവിനെ തിരിച്ചറിയണം. എങ്ങനെ? നിന്റെ പാപപരിഹാരത്തിന് വേണ്ടി നിന്റെ മുഴുവൻ പാപങ്ങളും ശാപങ്ങളും തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തു നിനക്ക് പകരം മരിച്ച രക്ഷകൻ മറ്റൊരുത്തരിലും രക്ഷയില്ല. താൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം യേശുവിന്റെ നാമം. യേശുവിന്റെ വെളിപ്പാട് പ്രാപിക്കണം. എന്താ സഭ പ്രാപിക്കേണ്ട വെളിപ്പാട്? ലോകത്തിന് യേശുവിനെ കൊടുത്തതുപോലെയല്ല സഭയ്ക്ക് യേശുവിനെ കിട്ടിയത്. സ്വന്തം തെറ്റിദ്ധരിക്കരുത്. ലോകത്തിന് യേശുവിനെ കൊടുത്തതുപോലെയല്ല ദൈവം സഭയ്ക്ക് യേശുവിനെ കൊടുത്തത്. സഭയ്ക്ക്
ഇന്ന് രാത്രി സമർപ്പിക്കുക.
രാത്രി ഓരോ പ്രാദേശിക സഭ ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ അവരായിരിക്കുന്ന ചുറ്റുപാടുകൾ സഭയാ ശരീരത്തിന്റെ ശിരസായ Thank you.